ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഫരീദാസ് കിച്ചൻ. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് കുട്ടികൾക്കെല്ലാം ഒത്തിരി ഇഷ്ടപ്പെടുന്ന നൂഡിൽസ് കൊണ്ട് ഒരു ബോൾസാണ് റെഡിയാക്കാൻ പോകുന്നത്. നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു നൂഡിൽ ബോൾസ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നൂഡിൽസ് ബോൾസ് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് നൂഡിൽസ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മസാല യൂസ് ചെയ്യുന്നില്ല. നമുക്കിനി ഇത് കുറച്ച് വെള്ളം തിളപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ നൂഡിൽസ് ഇതിലോട്ട് ചേർക്കാം. നമുക്ക് കുറച്ചധികം വെള്ളം വെച്ച് വേണം നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കൊരു 75% കുക്കായാൽ മതിയാവും. നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുക്കാം. നൂഡിൽസ് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഒരു 2 ടേബിൾ സ്പൂൺ ക്യാബേജ് ആണ് ചെറുതായി ചോപ്പ് ചെയ്തത്, 2 ടേബിൾ സ്പൂൺ സവാള, 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ്, 2 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം പൊടി അരിഞ്ഞത്, ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞത്. വളരെ കുറച്ച് മതി. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പച്ചമുളക് അവോയ്ഡ് ചെയ്യാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ. നമുക്ക് നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന മസാല നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇവിടെ ഒരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. 2 ടീസ്പൂൺ അരിപ്പൊടി, 2 ടീസ്പൂൺ കടലമാവ്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് നൂഡിൽസിലെല്ലാം ഉപ്പുള്ളതാണ്. നമുക്കിനിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിന്ന് ഓരോ ബോൾസ് എടുത്ത് ഇട്ട് കുറച്ച് കയ്യിൽ എണ്ണ തടവിയിട്ട് നമുക്ക് ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. നമ്മുടെ ഒരു ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം. ഇവിടെ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് 2 ടീസ്പൂൺ മൈദ കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചാണ്. നമുക്ക് ഈ ബോൾസ് ഈ ബാറ്ററിൽ മുക്കാം. നമുക്ക് ഈ ബോൾസ് ഈ നൂഡിൽസിലൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള നൂഡിൽസാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നൂഡിൽസ് പൊടിച്ചെടുത്തതാണ്. നമുക്ക് ഈ ബോൾസ് ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള ബോൾസും ഇതുപോലെ റെഡി ആക്കി എടുക്കാം. നമ്മുടെ ബോൾസ് എല്ലാം നൂഡിൽസിൽ കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓയിൽ ചൂടാക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിനി ബോൾസ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഇവിടെ നൂഡിൽ ബോൾസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം. ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ക്രഞ്ചി മാഗി ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കെല്ലാം ഒത്തിരി ഇഷ്ടം. ഇത് നൂഡിൽസ് ആയതുകൊണ്ട് ഇത് പുറത്ത് നല്ല ക്രിസ്പായിരിക്കും, ഉള്ളിൽ സോഫ്റ്റുമാണ്. ഇതെല്ലാവരും വീട്ടിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ പ്ലീസ്. പുതിയൊരു റെസിപ്പിയുമായി നമുക്ക്